നമുക്കിന്ന് രണ്ട് വിശുദ്ധരുടെ തിരുനാൾ നമ്മൾ ആചരിക്കുക. പത്രോസ് പൗലോസ് ശ്ലീഹമാര് ജീവിത സാക്ഷ്യവും സുവിശേഷ പ്രഘോഷണവും കൊണ്ട് ശ്രദ്ധേയരായ രണ്ട് മഹാ പ്രേക്ഷിതരുടെ തിരുനാളാണ് ഈ പറയുന്നത്. ഇന്നത്തെ ദിവസത്തെ സുവിശേഷ ജീവിത സാക്ഷ്യവും സുവിശേഷ പ്രഘോഷണം രണ്ട് വാക്കുകളാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ പറയുന്ന വാക്കുകൾ ഒന്ന് ഡെപ്തിലേക്ക് എടുക്കണം. ജീവിത സാക്ഷ്യവും സുവിശേഷ പ്രഘോഷണവും കൊണ്ട് ശ്രദ്ധേയ രണ്ട് പേര്. അപ്പം അതാണ് അവരുടെ അനന്യതയും ശ്രേഷ്ഠതയും. മാത്രമല്ല മെരിസിലിൻ ടീച്ചറും ഷീല ഉണ്ണിയും ആമുഖത്തിലൊക്കെ പറഞ്ഞതുപോലെ കത്തോലിക്ക സഭയുടെ നെടുന്തൂണുകളാണ് ഇവർ രണ്ടുപേര്. അതുകൊണ്ട് തന്നെ ഇവരെ മറന്നൊരു ഒരു സഭയെയോ അല്ലെങ്കിൽ ഒരു ചരിത്രത്തെയോ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഒരർത്ഥത്തില് സീറോ മലബാർ സഭ വ്യാഖ്യാനം ചെയ്യേണ്ട ധ്യാനിക്കേണ്ട രണ്ട് വിശുദ്ധരാണ് ഇവർ. കാരണം രണ്ട് ഭിന്ന അഭിപ്രായങ്ങള്, രണ്ട് ഭിന്ന നിലപാടുകള്, അതിൻ്റെ അകത്ത് എന്താണ് പോംവഴി എന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്ന വിശുദ്ധര്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഗഹനമായ ഒരു കാര്യമാണ്. നമുക്ക് വെറുതെ ഒന്ന് പത്രോസ് ശ്ലീഹയുടെ ജീവചരിത്രത്തിലേക്ക് ഒന്ന് നോക്കാം. ഗലീലി തീരത്തുള്ള ബേത്സയ്ദയിൽ ആണ് അദ്ദേഹം ജനിച്ചത്. സുവിശേഷങ്ങളിൽ കാണാത്ത ഒരു കാര്യം, ജോനായുടെ മകനാണ് അദ്ദേഹം. സുവിശേഷങ്ങൾ കാണുന്ന കാര്യം, അന്ത്രയോസിന്റെ സഹോദരനാണ് അദ്ദേഹം. ബാക്കി ഇനി പറയുന്നൊക്കെ സുവിശേഷങ്ങളെ കാണുന്ന മുക്കുവനായിരുന്നു. വിവാഹശേഷം കഫർനാമിലേക്ക് മാറുന്നു, താമസം മാറ്റുന്നു. ചുരുക്കി ചുരുക്കി പറഞ്ഞു പോവാണ് കേട്ടോ, അത്യാവശ്യമുള്ളവര് ഒന്ന് എഴുതിയെടുക്കാം. സ്നാമിയോനാന്റെ ശിഷ്യനായിരുന്നു, പിന്നീടാണ് യേശുവിന്റെ ശിഷ്യനാകുന്നത്. യേശു ഭാഗ്യവാനെന്നും പാറയെന്നും ഒക്കെ വിശേഷിപ്പിച്ച മനുഷ്യനാണ് പത്രോസ്. നേരെ മറിച്ച് പത്രോസിനെ സാത്താനെ എന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എടുത്തുചാട്ടക്കാരനായിരുന്നു പത്രോസ്, പട്ടാളക്കാരന്റെ ചെവി മുറിച്ചതും കടലിലേക്ക് ക്രിസ്തുവാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ ചാടിയതും ഒക്കെ അതിന്റെ സൂചനകളാണ്. അതുപോലെ തന്നെ വിശ്വാസ പ്രഖ്യാപനം നടത്തിയവനാണ് പത്രോസ്. അപ്പോസ്തലന്മാരിൽ ആരും തന്നെ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത് നമ്മൾ കാണുന്നില്ല. വിശ്വാസ പ്രഖ്യാപനം നടത്തിയ ഏക അപ്പോസ്തലനാണ് പത്രോസ്. അതുപോലെ തന്നെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞ അപ്പോസ്തലനാണ് പത്രോസ്. ഒരുപക്ഷെ എന്റെ കാഴ്ചപ്പാടനുസരിച്ച് യൂദാസ് ചെയ്തതിനേക്കാൾ വലിയ കുറ്റമാണ് പത്രോസ് ചെയ്തു, എന്റെ കാഴ്ചപ്പാടനുസരിച്ച്. കാരണം യൂദാസ് ഇതാണ് ക്രിസ്തു എന്ന് കാണിച്ചു കൊടുത്തേ ഉള്ളൂ. അതിനേക്കാൾ വലിയ തെറ്റാണ് മൂന്ന് വർഷം കൂടി ഉണ്ടായിരുന്നിട്ട് ഞാൻ അവനെ അറിയില്ല എന്ന് പറയുന്നത് എന്റെ കാഴ്ചപ്പാടില്. നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയെന്നത്, എന്റെ കാഴ്ചപ്പാടിൽ അതിനേക്കാൾ ഗൗരവമായ തെറ്റ്. അത്രയും ഗൗരവമായ തെറ്റ് ചെയ്തവനാണ് പത്രോസ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും പത്രോസിനെ ക്രിസ്തു കൃത്യമായിട്ട് കൂടുതൽ സ്നേഹിച്ചിരുന്നു. പത്രോസ് അതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചു. നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഉത്ഥാനത്തിന്റെ അനുഭവം ഏറ്റവും ആദ്യം ഉണ്ടാകുന്നത് പത്രോസിനാണ്, പത്രോസ് ഉൾപ്പെടെയുള്ള സ്ലീഹന്മാർക്ക്. എന്ന് വെച്ചാൽ അതിന് മുമ്പൻ പത്രോസ് തന്നെയാണ്. സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട് ക്രിസ്തു പിടിച്ചു നിർത്തിയിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ആ മൂന്ന് പ്രാവശ്യത്തെ ചോദ്യമാണ് ഇന്നത്തെ നമ്മുടെ സീറോ മലബാർ സഭയിലെ വചന വിചിന്തനമായിട്ട് തിരുസഭ തന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് അവസാനത്തെ ചോദ്യത്തിൽ പത്രോസ് വല്ലാണ്ട് ഇടറുണ്ട്. എന്താ ഇടറാനുള്ള കാരണം? കാരണം നീ സ്നേഹത്തിന് വിപരീതമായിട്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തവനാണ് പത്രോസ്. പക്ഷെ
അനുഭവിച്ചു. ആ അനുതാപത്തിൻ്റെ വില ക്രിസ്തു ഏറ്റെടുത്തു. അപ്പൊ അതുകൊണ്ട് ഈ സ്വർഗ ഈ പത്രോസിനെ ക്രിസ്തു ചങ്കോട് ചേർത്ത് വെച്ചിട്ട് അവനാണ് പ്രധാനി എന്ന് പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്ന ഒരു കാര്യം, ക്രിസ്തുവിന്റെ അഭാവത്തില് പ്രത്യേകിച്ച് അപ്പസ്തോലന്മാരുടെ പ്രത്യേകിച്ച് യൂദാസിന്റെ അഭാവത്തിൽ മത്യാസിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. സ്വർഗാരോഹണത്തിന് മുമ്പ് പ്രഖ്യാപനത്തിന് ശേഷം അല്ലെങ്കിൽ അതിലേക്ക് മുമ്പ് പെന്തക്കോസ്തായിലെ പരസ്യമായ പ്രസംഗം പത്രോസിൻ്റെതാണ്. ആദ്യം മാനസാന്തരപ്പെട്ട യഹൂദനെയും വിജാതിയനെയും സഭയിലേക്ക് ഔദ്യോഗികമായിട്ട് സ്വീകരിച്ച് കൊണ്ടുവരുന്നത് പത്രോസാണ്. പരസ്യമായി അത്ഭുത പ്രവർത്തനം നടത്തിയ ആദ്യത്തെ അപ്പസ്തോലൻ പത്രോസാണ്. സഭയുടെ സമ്മേളനത്തില് പ്രഥമ സമ്മേളനത്തിലെ മുഖ്യ പ്രാസംഗികൻ പത്രോസാണ്. അതിൻ്റെ അധ്യക്ഷൻ പത്രോസായിരുന്നു. റോമിലെ ആദ്യത്തെ മെത്രാൻ പത്രോസായിരുന്നു. പ്രമുഖമായ രണ്ട് ലേഖനങ്ങളുടെ കർത്താവ് പത്രോസാണ്. അങ്ങനെ 67 അദ്ദേഹം രക്തസാക്ഷിയായി. അദ്ദേഹത്തിൻ്റെ വിലാപം ത്തിൻ്റെ ചരിത്രം പറയുന്നത് ചരിത്രമല്ല നമ്മുടെ ഐതിഹ്യം പറയുന്നത് പത്രോസ് വിലപിച്ചു തുടങ്ങിയിട്ട് ആ വിലാപം നിന്നിട്ടില്ല എന്നുള്ളത്. പത്രോസിൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകിയ കണ്ണുനീര് ചാലായി മാറി എന്നാണ് പറയാം. 40-50 വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവിടെ ഒരു ചാലുണ്ടാവും. ആ ചാലിനെ അല്ല ഉദ്ദേശിച്ചത്. ആ ചാല് അത് വാർദ്ധക്യത്തിന്റെ ചാല. പക്ഷെ പത്രോസിന്റെ ചാല് കണ്ണുനീരിന്റെ ചാലായിരുന്നു എന്നും ആ ചാലിന്റെ അരൂപിയിലാണ് പത്രോസ് ജീവിച്ചിരുന്നതെന്നും ഒക്കെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആ അരൂപിയുടെ ചൈതന്യം കൊണ്ടാണ് പത്രോസ് തനിക്കുണ്ടായ കുരിശുമരണത്തെ ക്രിസ്തു മരിച്ചതുപോലെ സ്വീകരിക്കാൻ യോഗ്യത തനിക്കില്ല എന്ന് പറഞ്ഞിട്ട് തലകീഴായിട്ട് മരിച്ചതൊക്കെയായിട്ട്. അതുപോലെ തന്നെ ആ മരണത്തെക്കുറിച്ച് കോവാദിസ് നീ എവിടെ പോകുന്നു എന്നുള്ള ചോദ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള. ഏതായാലും അതൊക്കെ പത്രോസിൻ്റെ നമ്മുടെ പത്രോസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട പാരമ്പര്യങ്ങളാണ്. 67 അദ്ദേഹം രക്തസാക്ഷിയായത്. വിശുദ്ധനെ അടക്കം ചെയ്ത സ്ഥലത്താണ് ഇപ്പോ നമ്മുടെ മീറോയൊക്കെ ഉള്ള സ്ഥലത്തുള്ള സെന്റ് പീറ്റർ ബസലിക്ക സ്ഥിതി ചെയ്യുന്നത്. ആ ബസലിക്കയുടെ മുകളില് അതിൻ്റെ മകുടത്തിൻ്റെ സൈഡിലായിട്ട് മിനിറോയ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവിടെ ഈ നമ്മൾ സ്ഥിരമായ ആയ കാര്യം നമ്മൾ ശ്രദ്ധിക്കില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതാണ് നീ. അതിൻ്റെ ലത്തീൻ ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മലയാള തർജ്ജമ ഇതാണ്. നമ്മൾ മലയാളത്തിൽ ബൈബിൾ വായിക്കുന്നതാണ്. നീ പത്രോസാകുന്നു, നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോല് നിനക്ക് ഞാൻ തരും എന്നുള്ള വചനമാണ് ഈ പത്രോസിൻ്റെ ശവകൂടീരത്തിൻ്റെ മുകളിൽ പണിത നമ്മുടെ സെന്റ് പീറ്റർ ബസലിക്കയുടെ മുകളിലത്തെ മകുടത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അത്രയും ശ്രദ്ധേയമായ ഒരു ചരിത്രമാണ് പത്രോസിന്റെ. പൗലോസിന്റെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. സിസിലിയയിലെ റോമൻ പ്രവിശ്യയായ ടാർസസിലാണ് അദ്ദേഹം ജനിക്കുക. ബെഞ്ചമിൻ ഗോത്രത്തിലെ യഹൂദന്മാരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാര്. ഫരിസേയരുടെ ആചാര രീതികളും റോമൻ പൗരത്യ ശൈലിയുമായിരുന്നു
അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി പശ്ചാത്തലം. അപ്പം ആ പശ്ചാത്തലത്തിലൊക്കെയാണ് പൗലോസ്ലിഹ വളർന്നു വരിക. സൗള്, പൗലോസ്ലിഹ എന്ന് പറയാൻ പറ്റില്ല, സൗള് യുവായിരുന്നപ്പോൾ അദ്ദേഹം നിയമപഠനത്തിന് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ജെറൂസലേമിലേക്ക് പോയി. ജെറൂസലേമിൽ വെച്ച് ഗമാലിയലിൻ്റെ ഏറ്റവും അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ നിയമപണ്ഡിതനായ ഗമാലിയലിൻ്റെ ശിഷ്യനായി, ഗമാലിയലിൻ്റെ ശിഷ്യനാണെന്ന് വെച്ചാൽ നിയമത്തിൽ അഗ്രഗണ്യനാണ് എന്നുള്ളതാണ് അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ചിന്തയായിരുന്നത്. യേശു പരസ്യ ജീവിതകാലത്ത് ജെറൂസലേമിലും ആ പ്രദേശത്തും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ പൗലോസ്ലിഹ അവിടെ ഇല്ല, ആ പ്രദേശത്തില്ല. യേശുവിനെ കാണാത്ത അപ്പോസ്തലനാണ് പൗലോസ്ലിഹ. പക്ഷേ യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് അവിടെ ഇല്ലാതിരുന്ന പൗലോസ്ലിഹ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ ഗമാലിയലിൽ നിന്ന് ഈ നിയമപഠനമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഔദ്യോഗിക കർത്തവ്യത്തിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഔദ്യോഗിക കർത്തനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് ജെറുസലേമിലേക്ക് തിരിച്ചു വരുമ്പോൾ പുള്ളി കാണുന്ന ഒരു കാഴ്ച, യഹൂദ ആഢ്യത്വത്തിൽ ജനിച്ചു വളർന്ന പൗലോസ്ലിഹ കാണുന്ന കാഴ്ച, യഹൂദർക്ക് അപ്പുറത്തേക്ക് ഒരു പുതിയ മതം വളർന്നു വരികയാണ്. അത് ക്രിസ്തുമതമാണ്. ആ ക്രിസ്തുമതത്തിൻ്റെ വളർച്ച വളരെ സ്പീഡിലായതുകൊണ്ട് അത് സഹിക്കാൻ പറ്റി. എപ്പോഴും എക്കാലത്തും ഉള്ള ഈ വർഗീയത ഭാവം, വർഗീയ ഭാവം ഇന്ന് നമ്മുടെ ഹിന്ദുമതങ്ങൾക്ക് ക്രിസ്തുമതങ്ങൾക്കെതിരെയും ക്രിസ്തുമതത്തിനും ഹിന്ദുമതത്തിനും മുസ്ലിങ്ങൾക്കെതിരെയും മുസ്ലിങ്ങൾക്ക് ഹിന്ദുമതത്തിനെതിരെയൊക്കെ ഉള്ള കാര്യം ഇതാണ്, ഈ വർഗീയതയാണ്. എന്തിനാ ഈ വർഗീയത? എല്ലാവരുമായിട്ട് വളരെ രമ്യതയിലും എല്ലാ മത സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയിലും ഒക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. എന്തിനാണിത്? ക്രിസ്തു എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, ആ ഉള്ളിലുള്ള ക്രിസ്തുവിനെ ഞാൻ ജീവിച്ചാൽ എൻ്റെ ജീവിതത്തോട് ചുറ്റിപ്പറ്റി എത്രയോ പേര് മാറും. എനിക്കത് പൂർണ്ണ വിശ്വാസം. ആ ഒരു വിശ്വാസത്തിൽ നിന്നിട്ടാണ് ഞാൻ ഈ പൗലോസ് അപ്പസ്തോലനെ വായിക്കും. പൗലോസ് അപ്പസ്തോലൻ നേരെ മറിച്ച് എൻ്റെ ഈ കാഴ്ചപ്പാടിന് നേരെ വിപരീതമായി. കാരണം പൗലോസ് അപ്പസ്തോലൻ ഒരു വർഗീയ സ്വഭാവം നെഞ്ചിലേറ്റിയവനാണ്. അത് കഴിഞ്ഞിട്ട് പൗലോസ് അപ്പസ്തോലൻ ഈ തിരിച്ചു വന്ന ഈ വർഗീയ ഭാവം നെഞ്ചിലേറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം യുവാവ് ആയിരുന്നപ്പോഴാണ് ഈ നിയമപഠനമൊക്കെ നടത്തുക. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എസ്തപ്പാനോസിന് ഈ ജെറുസലേമിൽ വന്നപ്പോൾ ക്രിസ്ത്യാനികൾ വളരാണ്ട് വളർന്നു. ആ ക്രിസ്ത്യാനികൾക്കെതിരെ കല്ലെറിയാൻ തുടങ്ങി. ഈ കല്ലേറ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സോഷ്യൽ മീഡിയകളിലെല്ലാം മുസ്ലിങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യാനികൾക്കെതിരെ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾക്കെതിരെ ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. ആ കല്ലെറിഞ്ഞ കൂട്ടത്തിൽപ്പെട്ടവനാണ് അങ്ങേയറ്റം നിയമം പഠിച്ച, അങ്ങേയറ്റം ബുദ്ധിശാലിയായ, അങ്ങേയറ്റം ഐക്യമുള്ള പൗലോസ് അപ്പസ്തലൻ. ഇത് തന്നെയാണ് ഈ കാലത്തിൻ്റെ ദുരന്തം. ഈ കാലത്തിൻ്റെ ദുരന്തത്തിലൂടെ കടന്നുപോയവനാണ് പൗലോസ് അപ്പസ്തലൻ. എന്നിട്ടോ പൗലോസ് അപ്പസ്തലൻ ഈ അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ ഇതിനോടിടയ്ക്ക് നമ്മൾ കാണുന്നൊരു കാഴ്ച, നമ്മുടെ കത്തോലിക്ക സഭയിലെ ക്രിസ്ത്യാനികളുടെ പ്രഥമ രക്തസാക്ഷിയായ എസ്തപ്പാനോസിനെ കല്ലെറിയഞ്ഞ് കൊല്ലാൻ വേണ്ടി കൂടെ നിന്നവനാണ് പൗലോസ് അപ്പസ്തലൻ. അത്രയും ഗഹനമായിട്ട് നമ്മൾ പൗലോസ് അപ്പസ്തലനെ പഠിക്കും. അത്രയും മത തീവ്രത
ഉണ്ടായിരുന്നവനാണ്. എന്നിട്ടോ അദ്ദേഹം ഒരു യാത്രക്കിടയിൽ, ഡമാസ്കസിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹം മാനസാന്തരപ്പെടുന്നു, അദ്ദേഹം ക്രിസ്ത്യാനിയാവുന്നു. പക്ഷെ ക്രിസ്ത്യാനിയായതിന് ശേഷം നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. AD 34 തുടങ്ങി 37 വരെ 3 വർഷക്കാലത്തേക്ക് അദ്ദേഹം അറേബ്യൻ മരുഭൂമിയിൽ അദ്ദേഹം രഹസ്യ ജീവിതത്തിലായിരുന്നു. ബൈബിളിൻ്റെ വരികൾക്കിടയിലും സഭാചരിത്രത്തിലൂടെയും കടന്നുപോയാലേ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് പിടികിട്ടു. AD 34 തുടങ്ങി 37 വരെ അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ട് അറേബ്യൻ മരുഭൂമിയിൽ ചെലവഴിക്കുക. ആ ചെലവഴിക്കുന്നത് അദ്ദേഹം പഠനവും ധ്യാനവും ഒക്കെ ആയിട്ട്. സഭാപണ്ഡിതന്മാരും ചരിത്രങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആ കാലത്ത് ക്രിസ്തുവിന്റെ ദർശനം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളത്. അതുകൊണ്ടാണ് താൻ അപ്പസ്തോലനാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത്. മറ്റാരവകാശപ്പെടുന്നതിനേക്കാൾ തീവ്രതയോടെ അവകാശപ്പെടാനുള്ള ഒരു കാരണം ഈ 3 വർഷം ക്രിസ്തുവിന്റെ അനുഭവത്തിന് വേണ്ടി കാത്തിരുന്നവനാണ്. ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടാണ് പൗലോസ് അപ്പസ്തോലൻ. ഞാനൊരു താതാത്മ്യം കാണുന്നുണ്ട്. 3 വർഷം ക്രിസ്തുവിന്റെ കൂടെ നടന്ന പത്രോസ്, 3 വർഷം ക്രിസ്തുവിന്റെ കൂടെ ഇരുന്ന പൗലോസ് അപ്പസ്തോലൻ. ഈ 3 വർഷത്തെ ഒന്ന് ധ്യാനിക്കാം. തമ്പുരാന്റെ കൂടെ ആയിരിക്കാൻ പറ്റിയ 2 അപ്പസ്തോലന്മാർ. 3 വർഷം ശാരീരികമായിട്ട് പത്രോസ് കൂടെ ഉണ്ടായി, 3 വർഷം ആത്മീയമായിട്ട് പൗലോസ് അപ്പസ്തോലൻ യേശുവിന്റെ കൂടെ. 3 എന്ന് പറയുന്നത് അത്ര ചെറിയ സംഖ്യ അല്ല, 3 വർഷമല്ല അതിന്റെ പ്രശ്നം. 3 എന്ന് പറയുന്നത് അത്ര ചെറിയ സംഖ്യ അല്ല, പൂർണ്ണതയാണ്. എന്ന് വെച്ചാല് ആയുഷ്കാലം മുഴുവൻ തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പം ഈയൊരു ക്രിസ്തു അനുഭവത്തിൽ നിന്നാണ് ഈ 2 അപ്പസ്തോലന്മാരും ഉണ്ടായത്. അത് നമ്മൾ ഗഹനത്തിൽ ധ്യാനിക്കേണ്ട ഒരു വിഷയം. എന്നിട്ടോ പിന്നീട് അങ്ങോട്ട് പല മിഷൻ യാത്രകൾ പൗലോസ് അപ്പസ്തോലൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് നിങ്ങളുടെ തല വെണ്ണീറാവും, അതിലേക്കൊന്നും പോകുന്നില്ല. 5ാം പ്രാവശ്യം അദ്ദേഹം ജെറൂസലേമിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, ജയിലിലാക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം അവിടുന്ന് മോചിതനാകുന്നുണ്ട്. പിന്നെ AD 66 അദ്ദേഹം റോമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ 2ാം പ്രാവശ്യം അദ്ദേഹം അറസ്റ്റിലാക്കപ്പെടുന്നുണ്ട്. ആ അറസ്റ്റിലാക്കല് അദ്ദേഹത്തിന് വിട്ടയക്കുന്നില്ല. അദ്ദേഹം 1 വർഷം കഴിഞ്ഞപ്പോൾ കഴുത്തറുത്ത് വധിക്കപ്പെടുകയാണ്. മുഖ്യമായി പൗലോസ് അപ്പസ്തോലന്റെ പേരിൽ ഒരുപാട് ലേഖനങ്ങൾ ഉണ്ടെങ്കിലും എന്റെ കാഴ്ചപ്പാടനുസരിച്ച് മുഖ്യമായിട്ടും 7 ലേഖനങ്ങളാണ് എന്റെ കാഴ്ചപ്പാട്, ബൈബിളിലെ കാഴ്ചപ്പാടല്ല. 7 ലേഖനങ്ങളാണ് അദ്ദേഹം, കാരണം കൊറിയ ദോസ് അങ്ങനെ പലത് പല വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ടിട്ട് അതിനെല്ലാം ഒരുമിച്ച് ചേർത്താല് പൗലോസ് അപ്പസ്തോലൻ 7 ലേഖനങ്ങളാണ് എഴുതിയത്, പത്രോസ് അപ്പസ്തോലൻ 2 ലേഖനം. ഈ പൗലോസ് അപ്പസ്തോലന്റെ പ്രമുഖമായ ലേഖനങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ അന്തസത്ത ഇത്രേ ഉള്ളൂ. താൻ തന്റെ ഏറ്റുപറച്ചിലുകൾ, തന്റെ സാക്ഷ്യങ്ങൾ, ഇത് രണ്ടുമാണ് പൗലോസ് അപ്പസ്തോലൻ. ആ ഏറ്റുപറച്ചിലിന്റെയും സാക്ഷ്യത്തിന്റെയും പേരില് ചില ഉപദേശങ്ങൾ, പ്രധാനമായിട്ട് ഉപദേശമല്ല, പലരും പൗലോസ് അപ്പസ്തോലന്റെ ഉപദേശങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇവിടെ ഉള്ളത് കൊണ്ട്, സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുവാണ് പൗലോസ് അപ്പസ്തോലൻ. കാരണം സ്ത്രീകൾക്ക് ചില പരിമിതികളൊക്കെ ഉണ്ടാക്കിയവൻ പൗലോസ് അപ്പസ്തോലൻ. പക്ഷേ പൗലോസ് അപ്പസ്തോലന്റെ ചൈതന്യം അതല്ല. പത്രോസിനേക്കാൾ കുറച്ചുകൂടി വിശാല മനസ്കനായിരുന്നു പൗലോസ് എന്നുള്ളത്. പക്ഷെ ചില പ്രായോഗികമായ ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പൗലോസ് അപ്പസ്തോലനെ കൃത്യമായിട്ട് വായിച്ചാൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പൗലോസ് അപ്പസ്തോലൻ പറയും ഇത്
ഇന്നത് കൊണ്ടാ പറഞ്ഞ ഇത് ഇന്ന കാരണം കൊണ്ടാ എന്നൊക്കെ കൃത്യമായിട്ട് പറയും. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ പെണ്ണുങ്ങളുടെ ഈ എന്താ പറയണ നമ്മുടെ ഈ ഹിന്ദുക്കള് ഇത് കാണുന്ന പോലെ എന്താ മനുസ്മൃതി കാണുന്ന പോലെയാണ് പൗലോസ് അപ്പോസ്തലൻ്റെ ചില ലേഖനങ്ങൾ പെണ്ണുങ്ങൾ കാണും. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാനത് മനുസ്മൃതി ഹിന്ദുക്കൾ കാണുന്ന പോലെയാണ് ചില സ്ത്രീകൾ നമ്മുടെ ക്രൈസ്തവ വിശ്വാസികൾ ആയ സ്ത്രീകൾ ഈ പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനങ്ങൾ കാണും. കാരണം സ്ത്രീകൾക്ക് ചില പരിധികളൊക്കെ പുള്ളി തലയിൽ മുണ്ടിടണം അല്ലെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കളിക്കാര് അത് മതിയില്ല വേറെ കൂടുതൽ. അപ്പം ആ പരിമിതികള് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോ നമ്മളത് ഗൗരവത്തിൽ എടുക്കരുത്. കാരണം ഇതിന്റെ അകത്ത് സ്ത്രീകൾ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു മേഖല കുറച്ച് വേറൊരു ആംഗിളിലേക്ക് എടുത്തു വെക്കുന്നത്. ഇതിന്റെയൊക്കെ ആന്തരിക ചൈതന്യം മനുസ്മൃതിയുടെ പോലും ആന്തരിക ചൈതന്യം പഠിച്ചിട്ടില്ല എന്നുള്ളത്. അതായത് പിതാരക്ഷതെ കൗമാരെ എന്നൊക്കെ പറഞ്ഞിട്ട് അതായത് പിതാവ് കുഞ്ഞായിരിക്കുമ്പോൾ രക്ഷിക്കും യൗവനത്തില് ഭർത്താവ് കാത്തു പരിപാലിക്കും വാർദ്ധക്യത്തില് മകൻ പരിക്കും അതുകൊണ്ട് സ്വാതന്ത്ര്യം വേണ്ട. അത് വലിയ അത് വളരെ ഗഹനമായിട്ട് പഠിച്ചാൽ അതാണ് സത്യം എന്ന് വരുന്നത് ഞാൻ ആ കാഴ്ചപ്പാടിന് കാരണം. കാരണം സ്വാതന്ത്ര്യം സ്വം പ്ലസ് തന്ത്രം എന്നുള്ള അതൊക്കെ പിന്നീട് പറയാം അതിൻ്റെ അകത്തേക്കൊന്നും നിങ്ങൾ എപ്പോൾ കൊണ്ടുപോകുന്നില്ല. തലയിൽ മുണ്ടിടുന്ന എന്തിനാ മുടി കൊഴിയുന്ന സാധന മുടി എന്ന് പറയുന്ന വിസർജ്യമാണ് നമ്മുടെ ശരീരത്തിലെ വിസർജ്യമാണ് മുടി. ഏറ്റവും കൂടുതൽ വിസർജ്യങ്ങളുള്ള ഭാഗത്താണ് മുടികളുള്ളത് അത് കൊഴിയപ്പെടുന്നത്. അത് കൊഴിയപ്പെടുമ്പോൾ അതാ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് അസ്വസ്ഥ ഉണ്ടാവാണ്ട് കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മുടെ തുപ്പല് നമ്മുടെ വിസർജ്യമാണ് നമ്മുടെ മലം നമ്മുടെ വിസർജ്യമാണ് നമ്മുടെ മൂത്രം നമ്മുടെ വിസർജ്യമാണ് മറ്റുള്ളവർക്ക് അസ്വസ്ഥ ഉണ്ടാക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത്. മുടി വളർത്തുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അസ്വസ്ഥയില്ലാണ്ട് സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ ആ കാഴ്ചപ്പാടാണ് ശാസ്ത്രീയ കാഴ്ചപ്പാട് അതൊക്കെ ഇവിടെ നമ്മുടെ വിഷയം അതല്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ചില കാര്യങ്ങൾ അത് അതിൻ്റെ പൂർണ്ണതയിലും അതിൻ്റെ ചൈതന്യത്തിലും എടുക്കണം. ഏതായാലും പൗലോസ് അപ്പോസ്തലൻ നമ്മുടെ സമയം കഴിഞ്ഞില്ല ഓക്കെ നമ്മുടെ വിഷയത്തിലേക്ക് ഇപ്പോഴെത്തി. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് അസ്വസ്ഥത തോന്നിയാലും അതിൻ്റെ അകത്ത് അസ്വസ്ഥപ്പെടേണ്ട അതിൻ്റെ ആന്തരിക ചൈതന്യത്തെ എടുത്താൽ മതി. അതിൻ്റെ ആന്തരിക ചൈതന്യത്തെ എടുത്താൽ മതി. അതിൻ്റെ ഉപരിപ്ലവമായ ചട്ടവട്ടങ്ങളെ എടുക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥന. പൗലോസ് അപ്പോസ്തലൻ്റെ പത്രോസ്ലിഹയുടെ കബറിടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഇന്ന് റോമില് സെന്റ് പോൾ ബസലിക്കയുടെ ഇല്ലാണ് അവിടെയാണ് പൗലോസ് അപ്പോസ്തലൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് അടക്കിയ സ്ഥലം. പത്രോസ് അപ്പോസ്തലന് അടക്കിയ സ്ഥലത്തിന്റെ മുകളിലാണ് സെന്റ് പീറ്റർ ബസലിക്ക സ്ഥിതി ചെയ്യുന്നത്. ഇനി സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരെയും മരിച്ച ഒറ്റ ദിവസമാണ് ഒരിക്കലും അല്ല. ഏറെക്കുറെ സഭയുടെ പഠനം അനുസരിച്ച് 3 വർഷത്തിന്റെ വ്യത്യാസം ഇവർ തമ്മിലുണ്ട്. ആദ്യം പത്രോസ്ലിഹയാണ് മരിക്കുക പിന്നീടാണ് പൗലോസ് അപ്പോസ്തലൻ മരിക്കുക. പക്ഷെ എന്തുകൊണ്ട് ഇവരെ ഒരുമിച്ച് തിരുനാൾ ആഘോഷിക്കുന്നു? നമ്മുടെ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് വിശുദ്ധർ മരിക്കുന്ന ദിവസമാണ് തിരുനാൾ ആഘോഷിക്കുക. പക്ഷെ ഇവരെ രണ്ടുപേരെയും മരിച്ച ദിവസമാണ്. എന്തുകൊണ്ട് എന്ന് വെച്ചാല് അതിനുള്ള ഉത്തരം സഭാചരിത്രം പറയുന്നത് 268 268 June 29 ഇവരെ രണ്ടുപേരുടെയും ഭൗതിക അവശിഷ്ടങ്ങള് അന്നത്തെ പ്രത്യേകമായ രാഷ്ട്രീയ സഭ പശ്ചാത്തലത്തില് 268 എന്ന് പറയുന്നത് സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടാത്ത കാലമാണെന്ന് നിങ്ങൾ ഓർക്കണം. 3-ാം നൂറ്റാണ്ടിലാണ് സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പൊ ആ പശ്ചാത്തലത്തിലൊക്കെ വേണം നമ്മൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട്. അപ്പോ ഈ 268
ജൂൺ 29 തീയതി ഇവരുടെ രണ്ടുപേരുടെയും ഭൗതിക അവശിഷ്ടങ്ങൾ സെബസ്റ്റ്യാനോസിന്റെ പള്ളിയിൽ അടക്കം ചെയ്യുന്നു. ആ അടക്കം ചെയ്ത ദിവസം ആയത് ജൂൺ 29 ആണ്. അതുകൊണ്ടാണ് ജൂൺ 29 ചരിത്രപരമായിട്ട് ഇവരെ ഇവരുടെ തിരുനാൾ ഒരുമിച്ച് ആചരിക്കാം, ചരിത്രപരമായിട്ട് ആചരിക്കാം. ജൂൺ 29 ആചരിക്കാനായിട്ടുള്ള താത്വികമായ കാര്യം 363 അഗസ്തീനോസ് പുണ്യവാളൻ, അതായത് 4-ാം നൂറ്റാണ്ടിൽ സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൽ പിന്നെ അഗസ്തീനോസ് പുണ്യവാളൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ആശയപരമായിട്ട് രണ്ട് ധ്രുവങ്ങളിലായിരുന്നെങ്കിലും ബന്ധങ്ങളിൽ ഒറ്റ ആളായിരുന്നു. ആ റാങ്കിളിൽ എനിക്ക് നിങ്ങളോടൊരു വ്യക്തിപരമായ അനുഭവം ഷെയർ ചെയ്യാൻ, എൻ്റെ ഫാദറിൻ്റെ അപ്പൻ, അതായത് എൻ്റെ പെറ്റേണൽ ഗ്രാൻഡ് ഫാദർ പത്രോസായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പീറ്റർ എന്നുള്ള പേര് കിട്ടിയത്. എൻ്റെ മെറ്റേണൽ, എൻ്റെ രണ്ടാം, എൻ്റെ അനുജൻ, ഞങ്ങൾ രണ്ട് മക്കളെ ഉള്ളൂ. സ്വാഭാവികമായിട്ട് രണ്ടാമത്തെ ആൺകുഞ്ഞ് ജനിച്ചാൽ മെറ്റേണൽ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. അപ്പൊ മമ്മിയുടെ ഗ്രാൻഡ് ഫാദർ അപ്പൻ വളരെ പ്രഗത്ഭനായിട്ട് വളരെ അറിയപ്പെടുന്ന ഒരു വൈദ്യരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആന്റണി എന്ന, അന്തോണി എന്നായിരുന്നു, ആന്റണി ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരല്ല എൻ്റെ അനുജന് മമ്മി മാമസ് പേര് കൊടുത്തു. മമ്മിയുടെ വാശിയായിരുന്നു. ചാച്ചൻ അത് പറഞ്ഞെങ്കിലും അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞത് മമ്മിയാണ്. എന്തായാലും പത്രോസാണല്ലോ മൂത്തമോൻ, അപ്പൊ അതുകൊണ്ട് പൗലോസ് മതി എന്ന് മമ്മി വാശി പിടിച്ചു. അതിൻ്റെ അത് അന്നത്തെ കാലത്ത് അല്പം അസ്വസ്ഥയൊക്കെ കുടുംബത്തിലുണ്ടായി എന്നാണ് എൻ്റെ അറിവ്. എന്നിട്ട് ഞാൻ പിന്നീട് മമ്മിയോട് ചോദിച്ചൊരു ചോദ്യം, എന്തിനാ അങ്ങനെ ചെയ്തത്? മമ്മി പറഞ്ഞൊരു വിശദീകരണം എനിക്ക് ഒരു സമസ്യയായിട്ട് ഇപ്പോഴും കിടക്കുക. സമസ്യയല്ല, എൻ്റെ പൂർണ്ണങ്ങള് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മമ്മി പറഞ്ഞൊരു കാര്യം ഇതാണ്, എടാ പത്രോസ് എന്തായാലും ഇട്ടു, അത് ഇട്ടുപോയി. പിന്നെ ഈ പത്രോസിന് ചേർന്നയാള് പൗലോസ്, എന്തായാലും ചേട്ടനും അനിയനും അല്ലേ, തമ്മി തല്ലുമെന്ന് എനിക്കറിയാം. തമ്മി തല്ലിയാലും ലോഹിയാണുള്ള സാധ്യത. ഞാൻ പഠിച്ചതിനേക്കാൾ വലിയ ബൈബിൾ മമ്മി പഠിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കി എന്ന് വെച്ചാൽ അതാണ് ആന്തരിക ചൈതന്യം. കാരണം ഇവര് തമ്മില് ഭയങ്കരമായ ആശയ സംഘർഷങ്ങളുണ്ട്, ഭയങ്കരമായ ആശയ സംഘർഷങ്ങൾ. ഒരുപക്ഷെ ഇന്ന് സീറോ മലബാർ സഭയിലുള്ള അതിൽ കൂടുതൽ ആശയ സംഘർഷങ്ങളിലൂടെ കടന്നുപോയവരാണ് പത്രോസും പൗലോസും. പക്ഷേ ആ ആശയ സംഘർഷങ്ങൾക്കൊക്കെ വ്യക്തമായ ബോധ്യങ്ങളിലൂടെ അവര് നയങ്ങളെടുക്കുകയും രണ്ടുപേരും പരസ്പരം മാനിക്കുകയും ആ മാനത്തിനനുസരിച്ച് നിലപാടെടുക്കുകയും ചെയ്തുകൊണ്ടാണ്. ഈ പരസ്പര മാന്യത, അതായത് എതിരഭിപ്രായം പറയുന്നയാളെ മാനിക്കാനുള്ള മാന്യത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സഭയുടെ, സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ ദുരിതം. എതിരഭിപ്രായം ഇപ്പോ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പത്രോസ് അപ്പോസ്തലനാണ് അതിൻ്റെ പരമോന്നത പദവിയിലുള്ളയാള്. അദ്ദേഹത്തിൻ്റെ നിലപാടിന് വിപരീതമായ ഒരു തീരുമാനമാണ് സഭയെടുത്തത്. ഇന്നത്തെ ചരിത്രം ഒന്ന് പഠിച്ച് ആരാണോ അധികാരമുള്ളത് അവൻ്റെ നിലപാടാണ് അന്തിമ തീരുമാനം. പക്ഷേ പത്രോസ് പൗലോസ് ലേഖന്മാരുടെ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തില്, നമ്മൾ അവിടെ നിന്ന് പഠിക്കും, നമ്മുടെ കുടുംബത്തില് അധികാരമുള്ളവന്റെ നിലപാടാകരുത് ഒരിക്കലും തീരുമാനം. നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിൽ അധികാരമുള്ളവന്റെ നിലപാട്, അവന്റെ വ്യക്തിപരമായ നിലപാടാകരുത് തീരുമാനം. ഇത് പത്രോസ് പൗലോസ് ലേഖന്മാരുടെ നിലപാടാണ്.
ആ നിലപാടിന് വളരെ ഘടകവിരുദ്ധമായിട്ടാണ് ഇന്ന് സഭ പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരമുള്ളവന്റെ നിലപാട് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം ഇല്ലിസിറ്റ നിയമവിരുദ്ധം. ഈ ഒരു നിലപാടല്ല പത്രോസ് സ്വീകരിച്ച്, ഈ ഒരു നിലപാടല്ല പൗലോസ് അപ്പോസ്തലൻ. അപ്പൊ ഇത് നമ്മൾ വളരെ ഗഹനമായിട്ട് പഠിക്കും. അപ്പൊ ഈ ഇവരെ രണ്ടുപേരെയും നമ്മൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നുള്ള അനുഭവം, അതായത് വ്യത്യസ്തമായ കാഴ്ചപ്പാടില് ഉള്ള. ഇനി ഇവർ രണ്ടുപേരുടെയും നിലപാടുകളുടെ ജീവിതത്തിന്റെ മറ്റൊരു പ്രത്യേകത, തള്ളിപ്പറഞ്ഞവനും പീഡിപ്പിച്ചവരുമാ. ഒരുത്തൻ തള്ളിപ്പറഞ്ഞു, പത്രോസ് അപ്പോസ്തലൻ തള്ളിപ്പറഞ്ഞു, ഒരുത്തൻ പീഡിപ്പിച്ചു, പൗലോസ് അപ്പോസ്തലൻ പീഡിപ്പിച്ചു. തെറ്റുകുറ്റങ്ങള് തിരിച്ചറിഞ്ഞ് തിരിച്ചു വന്നവൻ, തിരിച്ചറിഞ്ഞ് തിരിച്ചു വരുന്നവർ എത്ര പേര്? ഞാൻ തെറ്റുകാരനം, ആ തെറ്റ് ബോധ്യപ്പെട്ട് തിരിച്ചറി വരുന്നവരെയാണ് സഭയുടെ നെടുന്തൂണുകളായിട്ട് ക്രിസ്തു മാറ്റിയത്. തെറ്റ് ശരിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അച്ഛന്മാരും കന്യാസ്ത്രീകളും മെത്രാന്മാരും ഉന്നതാധികാരികളും അൽമായ പ്രമുഖരും ഒക്കെയുള്ള കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. പത്രോസ് പൗലോസ്ലിയമാരുടെ തിരുനാൾ ആചരിക്കുമ്പോൾ തെറ്റ് ചെയ്തവരാണ്, തെറ്റ് പറ്റിയവരാണ്, പക്ഷേ തെറ്റ് തിരുത്താനായിട്ട് മനസ്സ് കാണിച്ചവർ. അത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. ഒന്ന് മുക്കുവനാണ്, ഒന്ന് പണ്ഡിതനാണ്. പത്രോസ് മുക്കുവനാണ്, വിവരമില്ലാത്തവനാണ്, തലപ്പത്തിരിക്കണവൻ വിവരമില്ലാത്തവനാണ്, കീഴുള്ളവൻ പണ്ഡിതനാണ്. ഇവർ പരസ്പരമുള്ള ഒരു പൂരകത്വത്തെ, നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധത്തില്, മക്കളും മാതാപിതാക്കന്മാരും തമ്മിലുള്ള ബന്ധത്തില്, ഇടവകാരിയും ഇടവക്കാരും തമ്മിലുള്ള ബന്ധത്തില്, രൂപതയിലെ മെത്രാനും അച്ഛന്മാരും തമ്മിലുള്ള ബന്ധത്തില്, അച്ഛന്മാരും കന്യാസ്ത്രീകളും തമ്മിലുള്ള ബന്ധത്തില് ഒക്കെ ഈ ഒരു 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 വലിയ വിടവ്. ഒരുത്തിന് വിവരമില്ലാന്നേ, ഒരുത്തിക്ക് കഴിവില്ലാന്നേ, ഒരാൾക്ക് ഇതുണ്ടെന്നേ, മറ്റേയാൾക്ക് മറ്റതില്ലാന്നേ. പക്ഷെ ഇതിനെ പരസ്പര പൂരകത്വമാക്കാനായിട്ട് പറ്റും. പത്രോസ് പൗലോസ് സ്ലീഹന്മാര് ചെയ്ത ഒരു ഒരു കാര്യമാണ്. പത്രോസിന്റെ എടുത്തുചാട്ടവും ആത്മാർത്ഥതയും ഉറപ്പും, മണല് പോലെ വഴുതിപ്പോയവനാണ് ഉറപ്പുള്ളവനെ മാറ്റി, അത് ഒരു വശം. പൗലോസ് അപ്പോസ്തലന്റെ തീക്ഷ്ണതയും വിവരവും എഴുത്തും മറുവശം. ഇതിന് രണ്ടിനെയും സമഞ്ജസമായിട്ട് സമ്മേളിപ്പിച്ചിട്ടാണ് സഭ കൊടുത്തുയർന്നത്. ഇതിനെ ഒന്ന് നമ്മൾ ധ്യാനിക്കേണ്ടത്. അൽമായർക്ക് കഴിവില്ല, പാരിഷ് കൗൺസിലിന് വിവരമില്ല, അച്ഛന്മാർക്ക് കഴിവില്ല, ഈ കന്യാസ്ത്രീകൾക്ക് തീരുമാനം എടുക്കാനുള്ള നിയമ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല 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 അധികാര ശ്രേണികളിലൂടെ ഓരോരുത്തര് ഓരോ ഘട്ടത്തിലും ഓരോരുത്തര് കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ് പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ ഈ ഒരു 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 സമന്വയം. ഇവർ രണ്ടുപേരും കാഴ്ചകളിലൂടെ കാഴ്ചപ്പാട് മാറ്റിയവൻ വരാ. എന്റെ എൻ്റെ ഒരു ചിന്ത ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയാം. പത്രോസിലേ തെറ്റ് ചെയ്തു കഴിഞ്ഞപ്പോ പത്രോസിനെ ക്രിസ്തു നോക്കി അല്ലേ, ക്രിസ്തു നോക്കി. ആ കാഴ്ച പത്രോസ് കണ്ടത്, ക്രിസ്തു നോക്കിയത് പത്രോസ് കണ്ടത് എന്തുകൊണ്ട്? പത്രോസ് ക്രിസ്തുവിനെ നോക്കിയതുകൊണ്ട്. മറിച്ച് പൗലോസ് അപ്പോസ്തലനിലേക്ക് വരൂ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് നടന്ന ഒരുത്തന് ഒരു അടി കിട്ടിക്കഴിഞ്ഞിട്ട് കാഴ്ച നഷ്ടപ്പെട്ടപ്പോ അവന് അവന്റെ ആന്തരിക കാഴ്ചയെ തിരിച്ചു കിട്ടി. അപ്പൊ കാഴ്ച
വളരെ പ്രധാനപ്പെട്ടത്. കാഴ്ചയും കാഴ്ചപ്പാടും വളരെ പ്രധാനപ്പെട്ടത്. കാഴ്ചയും കാഴ്ചപ്പാടും തമ്മിലുള്ള ആഴമായ ബന്ധത്തില് അപ്പസ്തോലന്മാരായവരാണ് വിലയിരുത്തിയത്. നമ്മുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും തമ്മിലുള്ള അന്തരങ്ങളെ ഒന്ന് ധ്യാനിക്കേണ്ടത്. കാഴ്ചയും കാഴ്ചപ്പാടും തമ്മിലുള്ള ഒരു ബോധ്യങ്ങളെ നമ്മൾ ധ്യാനിക്കേണ്ടത്. കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചകളെ കാണാനും ആ കാഴ്ചകൾക്കനുസരിച്ച് കാഴ്ചപ്പാടുകളെ മാറ്റാനും സാധിക്കണം. കിട്ടിയാവോ? കണ്ണിന്റെ കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചകളെ കാണാനും ആ കാഴ്ചകൾക്കനുസരിച്ച്, അതായത് കണ്ണിന്റെ കാഴ്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ച കാണാനും ആ കാഴ്ചകൾക്കനുസരിച്ച് കാഴ്ചപ്പാടിനെ മാറ്റാനും പറ്റിയവരാണ് ഈ രണ്ടപ്പസ്തോലന്മാർ. സാധിക്കുമോ നമ്മൾ? കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ച കാണാനും ആ കാഴ്ചകൾക്കനുസരിച്ച് കാഴ്ചപ്പാടിനെ മാറ്റാനും പറ്റും. കിട്ടിയില്ലേ? ഒന്നുകൂടെ പറയാം, വ്യക്തമായ ഇത്തിരി കട്ടിയുള്ള ഭാഷയായതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചകളെ കാണാൻ, അതായത് പത്രോസ് ക്രിസ്തുവിനെ കണ്ടു. എങ്ങനെ കണ്ടേ? നഗ്നമായ കണ്ണുകൊണ്ടല്ല. പൗലോസ് അപ്പോസ്തോലൻ അന്ധനായിത്തീർന്നു, പിന്നീട് ആ അന്ധതയിൽ നിന്നാണ് ക്രിസ്തുവിനെ കണ്ടത്. അപ്പൊ നഗ്നമായ കണ്ണുകൊണ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചയെ കാണാനും അതിനനുസരിച്ച് കാഴ്ചപ്പാടിന് മാറ്റാനും പറ്റണം. അതാണ് പത്രോസ് പൗലോസ് ലീഹമാരുടെ കാഴ്ചപ്പാട്. രണ്ടുപേരും ഇരണ്ടുപേരായിട്ട് പോയവരിൽ പെട്ടവരാണ്. ക്രിസ്തു ഈ രണ്ടുപേരെയാണ് സാക്ഷ്യം വഹിക്കാനായിട്ട് അയച്ചത്. ഈ രണ്ടുപേരായിട്ടാണ് ഇവർ പോയത്. എന്ന് വെച്ചാൽ ഇവരുണ്ട് പോയി ഒരുമിച്ച് പോയി എന്നല്ല ഞാൻ ഉദ്ദേശിച്ച, ആശയവിനിമയങ്ങള് ഇവർ രണ്ടുപേരും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും എഴുത്തുകാരായിരുന്നു. രണ്ടുപേരും ഹൃദയത്തിൽ അഗ്നിയുള്ളവരായിരുന്നു. രണ്ടുപേരും സാക്ഷ്യം വഹിച്ചവരായിരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ സമയം 30 മിനിറ്റുള്ള ഞാൻ 3/4 മണിക്കൂറിലേക്ക് മാറി, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പത്രോസ് പൗലോസ് ലീഹമാരുടെ അഗ്നി നമ്മളുണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കനവനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങൾ എല്ലാവരെയും സമർപ്പിക്കുന്നു. പത്രോസ് പൗലോസ് ലീഹന്മാരുടെ വൈവിധ്യമാർന്ന ജീവിത ശൈലികളും വൈവിധ്യമാർന്ന വികാര വിചാരങ്ങൾക്കും അപ്പുറത്തേക്ക് അവരെ ഒരുമിപ്പിച്ച, അവരെ ഐക്യപ്പെടുത്തിയ ആത്മാവ്, ഐക്യത്തിന്റെ ആത്മാവ് നിന്റെ പരിശുദ്ധാത്മാവായിരുന്നു, നീയായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയും. നല്ല ദൈവമേ, നിന്റെ ആത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് 3 വർഷം പത്രോസും പൗലോസും ഒക്കെ ഒരുങ്ങിയതുപോലെ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ നന്നായിട്ട് ഒരുങ്ങി ശുശ്രൂഷ ചെയ്യാൻ, അതിൻ്റെ ആന്തരിക ചൈതന്യത്തിൽ ഞങ്ങളും ഞങ്ങളുടെ ശുശ്രൂഷകൾ സ്വീകരിക്കുന്നവരും ധന്യരായി തീരുവാനും ഒക്കെയുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ ഇഷ്ടാനിഷ്ടങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതെല്ലാം നിന്റെ സ്നേഹത്തിന്റെ ചൈതന്യത്തിൽ, പ്രത്യേകിച്ച് പത്രോസ് അപ്പോസ്തലനോട് അങ്ങ് ചോദിച്ച പോലെ, ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു, ഈ അധിക സ്നേഹത്തിന്റെ കൃപാവരത്തിലേക്ക് പാപിനിയായ സ്ത്രീ അങ്ങയുടെ കാൽപാദം തുടച്ചപ്പോൾ അങ്ങ് ന്യായീകരിച്ച ഈ അധിക സ്നേഹത്തിന്റെ ചൈതന്യത്തിലേക്ക്, നിന്നെ കൂടുതൽ മറ്റാര് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാനുള്ള അധിക സ്നേഹത്തിന്റെ കൃപയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഹൃദയവിശ്വസിച്ചയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടും നമ്മുടെ ശുശ്രൂഷകളും കൂടി ഉണ്ടായിരിക്കും. എപ്പോഴും എപ്പോഴും ഉന്നയിക്കും.